ദിൽറുബാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുക. അപ്പം പിന്നെ വീട്ടിൽ എന്തെങ്കിലും ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എങ്ങനെ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കിയെടുക്കുക നോക്കാം. അപ്പം അതിന് ആദ്യം വേണ്ടത് മുട്ടയാണ്. അപ്പോൾ 4 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വെനില എസൻസ്. അപ്പോൾ വെനില എസൻസ് നമ്മുടെ വൈറ്റ് വെനില എസൻസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വൈറ്റ് ഫോറസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അത് ബീറ്റ് ചെയ്ത് ആവണ സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കുക. മിക്സ് ചെയ്യല്ല നമ്മൾ ടിന്നിക്ക് ഒഴിച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ കുക്കർ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടിന്നൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ അടപ്പിൻ്റെ വിസിൽ ഊരിയിട്ട് ഒരു 45 മിനിറ്റാണ് നമ്മൾ ബേക്ക് ചെയ്യേണ്ടത്. We'll be right back.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ക്രീം സെറ്റാക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു പിങ്ക് കളർ കേക്ക് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് ക്രീമുക്ക് ആവശ്യത്തിന് കളർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിങ്ക് കളറാണ് ചേർത്തിട്ടുള്ളത്. ഇത് ലിക്വിഡ് കളറാണ് കേട്ടോ, ജെൽ കളറല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം, കാരണം ലിക്വിഡ് കളറാണെന്നുണ്ടെങ്കിൽ ക്രീമൊന്ന് ലൂസായി പോകാൻ സാധ്യതയുണ്ട്. ജെൽ കളറാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം തന്നെ ചെയ്യാതെ നമ്മൾ ക്രീമിൽ കേക്കിൽ ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്താണ് ചെറിയ ചെറിയ കേക്കിൻ്റെ പീസസൊക്കെ ഇങ്ങനെ കേക്കിന് മുകളിൽ കാണാം. അത് നമ്മൾ ക്രം കോട്ട് ചെയ്യാതിരിക്കുമ്പോഴാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കോട്ട് Thank you.
ഡോക്ടർ.